സ്റ്റാർട്ടിംഗ് തന്നെ വളരെ ശാന്തമായ മനസ്സോടുകൂടി അവൻ ചിസു വിദ്യയ്ക്ക് വേണ്ടി ഫോക്കസ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഒരിക്കൽ നിങ്ങൾ എന്നോട് പറഞ്ഞതാണ് സിഒ മാസ്റ്ററോട് അതേ വിധി തന്നെയാണ് വോക്കിനും ഉള്ളതെന്ന്. പിന്നെയും നിങ്ങൾ എന്തിനാണ് അവനെ ഗൈഡ് ചെയ്യുന്നത്? ഞാൻ മാത്രമല്ല അവനെ ഗൈഡ് ചെയ്യുന്നത് എന്ന് ലീ പറഞ്ഞത് പാർക്കിനെ കൂടുതൽ ക്യൂരിയസ് ആക്കുന്നത് കാണിച്ച് ആ സീൻ കട്ടായി. നമ്മുടെ പ്രിൻസിനും സെയിം ഡൗട്ട് തന്നെയാണ്, അവൻ എങ്ങനെ ഇതെല്ലാം ഒറ്റയ്ക്ക് ലേൺ ചെയ്യാൻ സാധിച്ചു? ആ ഒരു സ്റ്റോൺ കയ്യിലെടുത്ത് ഇനി അവൻ ഒരിക്കലും വിന്നാവാൻ ചാൻസേ ഇല്ല. സെയിം ടൈം തന്നെയാണ് നമ്മുടെ ഡിയോക്ക്, അവൻ എന്തിനാ എപ്പോഴും മൂയങ്ങ് പറയുന്നത് കേൾക്കുന്നത് എന്നാലോചിച്ചോണ്ട് കൺഫ്യൂസ് ആവുകയാണ്. അവൻ തേടുന്നത് ഐസ് സ്റ്റോൺ ആണ് അവളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി, പക്ഷെ അവർക്കൊരിക്കലും ഒന്നിക്കാൻ കഴിയില്ല. വൂക്കിന് കിങ് സ്റ്റാറിനെ പറ്റി അറിയാൻ കഴിഞ്ഞാൽ അവൻ ഈ ലോകത്തിലെ തന്നെ ബെസ്റ്റ് ആവാം. എല്ലാ പവേഴ്സും കിട്ടി അവനൊരു ബാഡ് പേഴ്സൺ ആയാൽ പിന്നെ അവനെ ആർക്കും തന്നെ തടയാൻ സാധിക്കില്ല. ഈ ഒരു ടെൻഷനാണ് പാർക്കിനുള്ളത്. നീ ചിസു വിദ്യ പഠിക്കാൻ എത്ര നാളെടുത്തു എന്ന ലീ മാസ്റ്ററുടെ ക്വസ്റ്റ്യന്, ഞാൻ 3 വർഷം എടുത്തു സ്കൈ എനർജി അബ്സോർബ് ചെയ്യാൻ, ലാൻഡ് എനർജിക്ക് 3 വർഷം എടുത്തു, ജലം വായു ആകാശം എല്ലാത്തിന്റെയും ശക്തി എന്നിലേക്ക് കൊണ്ടുവരാനേക്ക് 10 വർഷത്തിന് മേലെയായി. അതിനാണെങ്കിൽ ലീ മാസ്റ്ററും അപ്പൊ നീ എന്നേക്കാൾ ബെറ്റർ ആണ്. എനിക്ക് 13 വർഷം വേണ്ടി വന്നു. അപ്പൊ ഇതെല്ലാം വളരെ കുറവ് സമയത്തിനുള്ളിൽ പഠിച്ചെടുക്കുന്നവരെ എന്ത് പേരിലാണ് വിളിക്കേണ്ടത്? അതുകൊണ്ടാണ് അവരെ നമ്മളിൽ നിന്നും വ്യത്യസ്തരാവുന്നത്. ചിലരൊക്കെ അവരെ നോക്കി ജലസ് ആവും, മറ്റു ചിലർ ടെൻഷനോ ആവും. വൂക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ അവളോട് എനിക്ക് വേണ്ടത് കിട്ടി എന്ന് പറഞ്ഞത് ചിസു വിദ്യയെ കുറിച്ചാണ്. അവൾക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. ഇത്രയും ഇമ്മൻസ് ആയിട്ടുള്ള പവർ ഒരാൾ അച്ചീവ് ചെയ്യുമ്പോ അവർ ഏത് സൈഡിലാണ് നിൽക്കാൻ പോകുന്നത് എന്ന കാര്യം ഓർത്ത് ടെൻഷൻ ആവണ്ട. അങ്ങനെ ആ ഒരു പവേഴ്സ് തിരിച്ചെടുക്കേണ്ട സിറ്റുവേഷൻ വന്നാൽ ലീ അത് ചെയ്തിരിക്കും എന്ന ഉറപ്പ് പാർക്കിന് കൊടുക്കുകയാണ്. തിരികെ വന്ന വൂക്കിനെ ലാസ്റ്റ് മത്സരിക്കാൻ പോണ ചെക്കൻ വെല്ലു വിളിച്ചോണ്ടിരിക്കുകയാണ്. അവനാണെങ്കി ഇപ്പൊ ചിസു വിദ്യ കയ്യിലുണ്ടല്ലോ, തിരിച്ചു നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അവന് കിട്ടിയ വെക്കേഷൻ ടൈം അവൻ പ്രാക്ടീസിനൊന്നും തന്നെ പോവാതെ ഫിഷിങ്ങിനാണ് പോയത്, ഞാൻ അറിഞ്ഞതാണ് എന്ന് പറഞ്ഞ് എല്ലാവരും അവനെ കളിയാക്കും. കൊറേ ഗോൾഡ് പോയപ്പോ നമ്മുടെ ക്രൗൺ പ്രിൻസിന് ഡൗട്ടാണ്, നീ എന്നെ മണ്ടനാക്കുവാണോ? നിന്റെ മാസ്റ്ററിനെ ട്രെയിൻ ചെയ്യിക്കാൻ നീ എന്റെ ഗോൾഡ് കോയിൻ കൊടുത്ത് മുതലെടുക്കുവാണോ? അവിടെ നടക്കുന്നത് ശരിക്കും ഈ ഒരു കാര്യം തന്നെയാണ്, പക്ഷെ മോയങ് അത് സമ്മതിക്കില്ല. കുറച്ച് ഗോൾഡ് പോയാൽ എന്താ, എന്റെ മാസ്റ്റർ തോറ്റ് നാണം കിടന്ന സാറ്റിസ്ഫാക്ഷൻ കിട്ടൂലോ? അത് പോരെ അങ്ങക്ക്, അതിന് ഗോൾഡിനേക്കാൾ വിലയുണ്ടല്ലോ. ക്രൗൺ പ്രിൻസ് ആണെങ്കിൽ ആ സ്റ്റോൺ കാണിച്ച് നിനക്കും ഇത് നഷ്ടപ്പെടാൻ പോവാണ്. ഇത് അവൻ നിനക്ക് സൂക്ഷിക്കാൻ തന്ന മെമ്മറി അല്ലേ? അവൾക്കാണെങ്കിൽ അത് നഷ്ടപ്പെടുത്താൻ തീരെ താല്പര്യമില്ല, പക്ഷെ ആ ഫീലിങ്സ് ഒന്നും പുറത്തു കാണിക്കാതെ ഞങ്ങൾ തമ്മിലുള്ള ഫീലിങ്സ് എങ്ങനെ സ്റ്റോണുമായിട്ട് കണക്ട് ആവുക? ഇത് നഷ്ടപ്പെട്ടാലും ഞങ്ങളുടെ മൈൻഡ് മാറില്ല. ഇതോടെ കേട്ട് പ്രിൻസ് കടുപ്പായിട്ട് ആ സ്റ്റോൺ വലിച്ചെറിഞ്ഞിട്ട് പോലും അവൾ ക്രൗൺ പ്രിൻസിന് മുന്നിൽ ചെറുതായിട്ടൊരു ഫീലിങ്സ് പോലും കാണിക്കാതെ കൂളായിട്ട് നിൽക്കും. അത് കാണുമ്പോ നിന്റെ വാലബിൾ ആയിട്ടുള്ള ഗിഫ്റ്റ് ആണെന്ന് കള്ളം പറഞ്ഞിട്ടാണല്ലോ നീ ബെറ്റ് വെച്ചത്, ഇതിനുള്ള ശിക്ഷ നിനക്ക് എന്തായാലും കിട്ടും. ബെറ്റിനെ നിന്നെ വെച്ചാണ് നടത്തുന്നത്, ജയിക്കുന്നത് ആരാണോ അയാളായിരിക്കും ഇനി നിന്റെ ഓണർ ആയിരിക്കുക. വാശിയാണെങ്കിൽ അവൾക്കും വാശിയാണ്, അതിനും ഓക്കെ പറഞ്ഞിട്ടാണ് അവള് പോകുന്നത്. ക്രൗൺ പ്രിൻസിനും സെയിം ഫീലിംഗ് തന്നെയാണ്, തോൽക്കാൻ ഒരിക്കലും ചാൻസ് ഇല്ലാത്ത ഒരാളെ വെച്ചാണ് ഇനി ഈ ഡ്യുവൽ നടത്താൻ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ഒരാളെ തേടി ലാസ്റ്റ് ആ ഒപ്പോണന്റ് തന്നെ സജസ്റ്റ് ചെയ്തതാണ് നമ്മുടെ സിയോണിനെ. അവിടെയുള്ള എല്ലാവരെക്കാളും ടാലന്റഡ് ആയ ചിസു വിദ്യ വരെ പഠിച്ച സിയോനെ സജസ്റ്റ് ചെയ്തത് ഇവനാണ്. എനിക്കറിയാം നിങ്ങൾ കസിൻസ് ആണെന്ന്, അറ്റാച്ച്മെന്റ് ഉണ്ടെന്ന്, പക്ഷെ ക്രൗൺ പ്രിൻസിന് വേണ്ടി ഇത് ചെയ്യാൻ പറയുമ്പോ മൂയങ്ങ് അവൻ അവളുടെ മെയ്ഡായിട്ട് വരാൻ വേണ്ടി മാത്രം സമ്മതിച്ചതാണ് ഈ ഒരു ഡുവലിന് വേണ്ടി. വാക്ക് കൊടുത്തിട്ടാണ് അവൻ വന്നിരിക്കുന്നത്. സിയു ആണ് മാച്ചിന് എന്നറിയുമ്പോഴാണ് വൂക്ക് ഉൾപ്പെടെയുള്ള എല്ലാവരും ഷോക്ക് ആവുന്നത്. അങ്ങനെ ആ ഒരു മാച്ച് സ്റ്റാർട്ടായി. സിയോണിന്റെ എത്ര വലിയ അറ്റാക്ക് പോലും തടയാൻ മാത്രം അവൻ ഇംപ്രൂവ് ആയി. അത് മാത്രമല്ല ഇത്രയും നാളും ആരോടൊക്കെ തോറ്റിട്ടുണ്ടോ അവരുടെ എല്ലാ സ്പെല്ലും പഠിച്ചുകൊണ്ടാണ് ചെക്കൻ വന്നിരിക്കുന്നത്. ഈ ഒരു കാര്യം ക്രൗൺ പ്രിൻസ് ഉൾപ്പെടെ എല്ലാവർക്കും അതിശയമാണ്. സർപ്രൈസ് ആയിട്ട് അവര് നിൽക്കുമ്പോ അടുത്തത് ടൻസു വിദ്യ കൊണ്ടാണ് സിയോണിന്റെ ഒരു സ്പെല്ല് അവൻ തടയുന്നത്. എല്ലാവർക്കും ഒരു മാസ്റ്റർ പീസ് വിദ്യ ഉണ്ടാവുമല്ലോ, സിയോണ്ട അങ്ങനെ ഒരു വിദ്യ അവന് തടയാൻ കഴിഞ്ഞില്ല. അവൻ തോറ്റു, അതോടെ 10 മാച്ചിലും തോറ്റു. പക്ഷെ ലാസ്റ്റ് അവൻ വായുവല എനർജിയാണ് വെള്ളമാക്കി മാറ്റിയത്. ചിസു വിദ്യ പഠിച്ച ഒരാൾക്ക് മാത്രമേ അത് പെർഫോം ചെയ്യാൻ പറ്റൂ. ആ ഒരു കാര്യം ഇൻക്രെഡിബിൾ ആയിരുന്നു. സിയോൺ വന്ന് അവൻ അപ്രീഷിയേറ്റ് ചെയ്യും, ഡിയോക്ക് ഓടി വരുവാണ്. ഇപ്പൊ ജയിച്ചത് സിയോൺ ആണെങ്കിൽ പോലും വൂക്കിനെയാണ് എല്ലാവരും വിഷ് ചെയ്യുന്നത്.
പക്ഷെ മറ്റൊരിടത്ത് ഇനി അവൻ നിന്റെ മാസ്റ്റർ അല്ല, സിയോണിനെയാണ് നീ ഇനി സെർവ് ചെയ്യേണ്ടത്. ക്രൗൺ പ്രിൻസ് ആണെങ്കിൽ അത്തും പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇവന്റെ ഇങ്ങനെ ഒരു പെർഫോമൻസ് ഹിയോ മാസ്റ്റർക്ക് വിശ്വാസം വരാത്തതിനാൽ അവനാണെങ്കിൽ വയ്യെങ്കിൽ പോലും അത് പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കുവാണ്. ഒരൊറ്റ അടിയായിരുന്നു സന്തോഷത്തിൽ കൊടുത്തതാണെങ്കിൽ പോലും പെയിൻ മുഴുവൻ വൂക്കിനാണ്. സിയോയും ഞാൻ നിന്റെ ഓണറാണെങ്കിലും നിനക്ക് എപ്പോ വേണമെങ്കിലും വൂക്കിന്റെ അടുത്ത് പോകണമെങ്കിൽ പോവാം. എനിക്കൊരു കാര്യം മാത്രം നീ ചെയ്തു തന്നാൽ മതി. ഇവിടുത്തെ ട്രെയിനിങ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ എനിക്ക് ഒരാളെ കൂടി കൊണ്ടുപോകണം, അതിന് നീ എന്നെ ഹെൽപ്പ് ചെയ്യണം. അതും പറഞ്ഞ് അവളുടെ ഒരു പ്രോമിസും കൂടെ വാങ്ങും. വൂക്ക് ജിസു ലെവൽ റീച്ചായി എന്ന കാര്യം ഹിയോ മാസ്റ്റർ ആണെങ്കിൽ പാർക്കിനോട് വന്ന് പറയുമ്പോൾ അവനും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഈ കാര്യം ഓടി വന്ന് നമ്മുടെ വൂക്കിന്റെ അടുത്ത് തന്നെ ചോദിക്കുകയാണ്. ലീ മാസ്റ്റർ എന്നെ സഹായിക്കാറുണ്ട്, പക്ഷെ അതിന് പിന്നിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. ഇത് പറയുമ്പോഴൊക്കെ പാർക്ക് അപ്സെറ്റ് ആവുന്നത് അവൻ നോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ പൊട്ടം വിചാരിച്ചത് ശമ ലേഡി പറഞ്ഞിട്ടാണ് ലീ മാസ്റ്റർ തന്നെ ഹെൽപ്പ് ചെയ്യുന്നു എന്നാണ്. ലീ മാസ്റ്റർക്ക് ശമ ലേഡി ഇഷ്ടമാണെന്ന് പറയുമ്പോൾ പാർക്കിന് വേറെ ഷോക്ക് കൂടെ. അവരെപ്പോഴും ഒന്നിച്ചാണ്, രാത്രി പകല് ഡിന്നർ ടൈമിൽ പോലും ഒന്നിച്ചാണ്. ലീക്ക് എന്തോരം പ്രായമുണ്ടെന്നറിയോ? ഈ പ്രായത്തിലൊക്കെയാണോ പ്രേമിക്കുന്നത്? അവരെങ്ങനെ ഒന്നിക്കാനാ? എല്ലാവരും പറയുന്നത് സത്യമാണെന്ന് അവിടെ ചെന്ന് നോക്കുമ്പോൾ മനസ്സിലാവും. ലീ മാസ്റ്റർ ആണെങ്കിൽ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടതൊക്കെ തന്നെയും ചെയ്യുന്നുണ്ട്. വൂക്കിന് ഇത്ര അടി കിട്ടി വയ്യാതായിട്ട് മൂയങ്ങൊന്ന് കാണാൻ പോലും വന്നില്ല. വിഷമം മൊത്തം കേൾക്കുന്നത് ഇപ്പൊ ഡിയോക്കാണ്. ഈ ടൈം അവരവിടെ ഓരോന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇത് അവന്റെ ബേർഡാണ്, ഈ ഒരു വിസിൽ അടിച്ചു നോക്കിയാൽ ആ ബേർഡ് റിട്ടേൺ വരും. അവൾക്ക് ഓരോ സർപ്രൈസ് കൊടുത്ത് സിയോ സന്തോഷിപ്പിക്കുന്നത് വൂക്ക് കണ്ടോണ്ട് വരുവാണ്. നിന്നോട് ആര് പറഞ്ഞു മാച്ച് തോക്കാൻ നീ തോറ്റിട്ടല്ലേ? അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ കുഴപ്പമില്ലായിരുന്നല്ലോ. അവളിങ്ങനെ കെയർ ചെയ്യുന്നില്ലെന്ന് വിചാരിച്ചാണ് വൂക്ക് പോകുന്നത്. പക്ഷെ പ്രിൻസ് എറിഞ്ഞു കളഞ്ഞ ആ സ്റ്റോൺ ഉണ്ടല്ലോ, അത് കണ്ടുപിടിച്ചിട്ട് വേണം വൂക്കിനെ പോയൊന്ന് കാണാൻ. അതുകൊണ്ടാണ് അവൾ ഇത്രയും നേരം പോവാതിരുന്നത്. കട്ട് ചെയ്ത കിങ്ങിനി സോൾ ഷിഫ്റ്റേഴ്സ് വരുമോ എന്നുള്ള ടെൻഷൻ കൂടി വരുന്നത് കൊണ്ട് തന്നെ ആരെയും വിശ്വാസമില്ല, പ്രത്യേകിച്ച് നമ്മുടെ ജിൻമൂനെ. കാരണം ഗിൽജു അവന്റെ അസിസ്റ്റന്റ് ആയിരുന്നല്ലോ. അതുകൊണ്ട് സിയോ ഫാമിലിയുടെ ലാസ്റ്റ് കണ്ണിയായ മാസ്റ്റർ ലീനെ വരുത്താം എന്നൊരു ഐഡിയ യോൻ പറഞ്ഞത് കേട്ട് അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് ചെയ്യുന്നത്. ജിന്നിന്റെ ബർത്ത്ഡേ വരാറായി, അതുകൊണ്ട് ഈ ഒരു റീസൺ പറഞ്ഞുകൊണ്ട് തന്നെ ഒരു ഗിഫ്റ്റ്, അത് അവളോട് അച്ഛൻ തന്നെ അവൾക്ക് പ്രസന്റ് ചെയ്യുവാണ്. ഗിഫ്റ്റ് പോലെ തോന്നിക്കുമെങ്കിലും അത് ആക്ച്വലി ഒരു നീഡിലാണ്, അതിനുള്ളിൽ ഒരു വേം ആണ്. അതുകൊണ്ട് ജിന്നിന്റെ ബ്ലഡ് അടിപ്പിക്കുകയാണ്. എന്തിനാണ് ആ ബ്ലഡ് എന്ന് ഇപ്പൊ കാണിക്കുന്നില്ല, പക്ഷെ ആ സീൻ കട്ടായി. നസ്കു ആയിരുന്ന ടൈമിൽ പാർക്ക് അവളെ തോൽപ്പിച്ചൊരു ബോ, അത് അവള് കാണുവാണ്. അന്ന് എനിക്ക് നിന്നോട് ശരിക്കും പ്രോപ്പറായിട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റിയില്ല, പക്ഷെ എന്റെ പവേഴ്സ് എന്നാണോ തിരിച്ചു കിട്ടുന്നത് അന്ന് തീർച്ചയായും നീ ആയിട്ട് ഏറ്റുമുട്ടും എന്നൊക്കെ ഭയങ്കര ക്രൂവലായിട്ട് മൈൻഡിൽ ഇങ്ങനെ തിങ്ക് ചെയ്ത് നിൽക്കുന്ന ടൈമിലാണ് പാർക്ക് അങ്ങോട്ട് വരുന്നത്. ഇതിലൊക്കെ ടച്ച് ചെയ്യുമ്പോൾ വളരെയധികം കെയർ ചെയ്യണം, ഇതെല്ലാം ടോപ്പ് മേജസ് യൂസ് ചെയ്യുന്നതാണ്, അറിയാത്തവർ തൊട്ടാൽ എന്തായാലും ഹേർട്ടാവും. അപ്പൊ അവളാണെങ്കിൽ ഒടുക്കത്തെ ആക്ടിംഗ് ആണ്. ഇതുപോലെയുള്ള ടോപ്പ് മേജസ് ഒക്കെ ഇങ്ങനെയാണോ ബോ വയ്ക്കുക? എനിക്ക് ഡെസ്ക് ക്ലീൻ ചെയ്യണ്ടേ? അവള് പിന്നെ വരാമെന്ന് പറഞ്ഞ് പോയാലും അവിടെയും പാർക്കിനൊരു ഡൗട്ട് വരുവാണ്. വൂക്കിന് മെയ്ഡായിട്ട് ഇവളെ എവിടെ നിന്നാണ് കിട്ടിയത്? ആ ഒരു സ്ഥലത്ത് പോയി ഡീറ്റെയിൽസ് എടുക്കാനായിട്ട് പറഞ്ഞു വിടും. കട്ട് ചെയ്ത സോയിനെ അന്വേഷിച്ച് വീണ്ടും വില്ലന്മാര് വന്നിരിക്കുകയാണ്. അവളുടെ അത്ര ഇല്ലെങ്കിലും വില്ലന്മാര് വന്നിരിക്കുകയാണ്. അവളെ മുന്നേ അറിയാവുന്നവരോടൊക്കെ ചോദിച്ചറിഞ്ഞ് എൻക്വയറി നടത്തുവാണ്. ഈ ടൈം ജിൻമുന്നാണെങ്കിൽ സോയിയെ മുന്നേ പരിചയമുള്ള എല്ലാവരെയും കൊന്നു കളഞ്ഞോണ്ടിരിക്കുകയാണ് ഒരു സൈഡിൽ നിന്ന്. ക്യൂനിന് വേണ്ടിയുള്ള ഭക്ഷണമാണ് ഇനി അവരൊക്കെ. ഈ ഒരു കാഴ്ച ആദ്യമായിട്ട് കാണുമ്പോൾ അവൾ കുറച്ച് പേടിക്കുന്നുണ്ട്. പക്ഷെ ഇനി നിന്നെ ആരൊക്കെ അറിയാം അവരുടെ ഫുൾ ഡീറ്റെയിൽസ് പറയാൻ പറഞ്ഞ ജിൻമുനാണെങ്കിൽ മിരട്ടും. വലിച്ചെറിഞ്ഞ ആ ഒരു സ്റ്റോൺ തിരിച്ചു കിട്ടുമോ എന്നറിയാൻ പ്രിൻസ് മോർണിംഗ് തന്നെ വന്ന് ഭയങ്കര തെരച്ചിലാണ്. നിങ്ങൾ അന്വേഷിക്കുന്ന സാധനം ഇതാണോ? ഇതെനിക്ക് കൊളത്തിൽ കിടന്ന് കിട്ടിയതാ, അങ്ങനെ വീണ്ടും ഇതെനിക്ക് സ്വന്തം. പ്രിൻസ് ഇങ്ങനെ വീണ്ടും ശശിയായിട്ട് നിൽക്കുമ്പോഴാണ് ലീ മാസ്റ്റർ പാലസിൽ വന്നിട്ടുള്ള കാര്യം അസിസ്റ്റന്റ് വന്ന് അറിയിക്കുന്നത്. കൂടെ വൂക്കും ഉണ്ടെന്ന് അറിയുമ്പോൾ പ്രിൻസ് അവളെ ചെറുതായിട്ടൊരു കള്ളനോട്ടം നോക്കുന്നുണ്ട്. ദേ കുട്ടാപ്പിക്കാണെങ്കിൽ വൂക്കിനോട് വലിയ ജലസാണ്. അവൻ ജെങ്ങിന്റെ മകനല്ല, അതുകൊണ്ടാണ് വൂക്കിന്റെ ഗേറ്റ് ഓഫ് എനർജി ആൾ ക്ലോസ് ആക്കി വെച്ചത്. എന്നെ തുടങ്ങി ഞാൻ നിന്റെ മാസ്റ്ററായാൽ നീ എന്നെ അതുപോലെ സെർവ് ചെയ്യുമോ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് അവന്. അവളെന്തോ വലിയ തെറി വിളിക്കുമ്പോൾ തല്ലാനായിട്ട് അടുത്തേക്ക് വരും. ഒന്നോടെ വിളിക്കാനായിട്ട് വാൺ ചെയ്യുമ്പോൾ നമ്മുടെ പ്രിൻസ് ബാക്കിലൂടെ വന്ന് അവളുടെ സൈഡിൽ നിന്ന് സപ്പോർട്ട് ചെയ്യും. കേൾക്കാനുള്ളതൊക്കെ കേട്ടില്ലേ, വാ പോവാന്ന് പറഞ്ഞ് അവളെ വിളിക്കുമ്പോൾ ക്രൗൺ പ്രിൻസ് കൊടുത്ത ഒരു ഒബ്ജക്റ്റ് അതും കാണിച്ച് മിരട്ടിയാണ് അവൾ പോകുന്നത്. വൂക്കിനെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര സന്തോഷത്തിൽ ഓടിച്ചെന്നാലും അവനിപ്പോ യൂനിന്റെ കൂടെയാണ് സംസാരിക്കുന്നത്. കുറെ ടൈം ഞാൻ നിന്നെ കാണാൻ വേണ്ടി നിന്റെ റൂമിൽ വന്നതാ, പക്ഷെ അപ്പോഴൊന്നും കാണാൻ പറ്റിയില്ല. ഞാൻ കുറെ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് പോയത്.
അപ്പോഴാണ് മോയങ്ങ വൂക്കിനെ റൂമിൽ വിടാത്തതിന്റെ റീസൺ അവന് ശരിക്കും മനസ്സിലാവുന്നത്. യോനിനോട് കുറച്ച് ക്ലോസ് ആയിട്ട് സംസാരിച്ചതിന്റെ പേരിൽ കുറച്ച് ജലസ് ആയിട്ട് നിൽക്കുകയാണ് അവള്. പിണങ്ങി നിൽക്കുന്ന അവളെ ഡയറക്റ്റ് ആയിട്ട് പോയൊരു കിസ് അടിച്ചാണ് പിണക്കം മാറ്റുന്നത്. ഇവരുടെ ഫസ്റ്റ് കിസ്. എന്തിനാ ഇപ്പൊ കിസ് തന്നെയെന്ന് ചോദിക്കുമ്പോൾ മാസ്റ്റർ അല്ലേ പറഞ്ഞ എക്സ്പെക്ട് ചെയ്യാത്ത ടൈമിൽ വേണം നമ്മൾ അറ്റാക്ക് നടത്താനെന്ന്. അവന് പാലസിലൊരു മീറ്റിംഗ് ഉണ്ട്, അതിനുവേണ്ടി പോവാന്ന് പറയുമ്പോൾ പ്രഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റ് അത് ഞാൻ വീണ്ടെടുത്തിട്ടുണ്ട്, അതും കാണിച്ചിട്ടാണ് അവളും പോകുന്നത്. ഈ സെയിം പാലസിൽ തന്നെയാണ് ഐസ് സ്റ്റോൺ ഉള്ളത്. സൂക്ഷിക്കാൻ പറഞ്ഞ പാർക്കും ഗിഫ്റ്റായിട്ട് എന്തോ ഒരു സാധനം കറക്റ്റ് ടൈമിൽ കൊണ്ടുവരാൻ ഹിയോനെ പറഞ്ഞേൽപ്പിച്ചിട്ടാണല്ലേ ഈ മാസ്റ്റർ പോകുന്നത്. മോയങ്ങനുള്ള അടുത്ത പണി വന്നുവെന്ന് കോർട്ട് ലേഡിയും അറിയിക്കുകയാണ്. ചെന്ന് നോക്കുമ്പോൾ അവളുടെ ഫുൾ ഡീറ്റെയിൽസ് അറിയാവുന്ന ഒരാളെ പാർക്ക് കണ്ടുപിടിച്ചോണ്ട് വന്നിരിക്കുകയാണ് അവളുടെ നാട്ടുകാരൻ. കണ്ണു കാണില്ലെന്നൊരു കള്ളം പറഞ്ഞിട്ടാണ് പാലസിൽ എത്തിയത്. ആ ഒരു കാര്യം ഇപ്പോൾ വലിയ വിഷയമായി. പക്ഷെ ആ നാട്ടുകാരൻ മോയങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ഇവളോട് ഗ്രാൻഡ് മാ സുഖമില്ലാതെ കിടപ്പിലാണ്, വയ്യാത്ത അവസ്ഥയായിരുന്നു അവർക്ക്, അത്യാവശ്യമായിരുന്നൊരു ജോലി, അതുകൊണ്ടാണ് ബ്ലൈൻഡ് ആണെന്ന് കള്ളം പറഞ്ഞത്. കറക്റ്റ് ടൈമിൽ അയാളും കൂടെ നിന്നതുകൊണ്ട് ക്ഷമ ചോദിച്ച് പാർക്കിൻ്റെ അടുത്തുനിന്ന് നൈസായിട്ട് അവൾ സ്കിപ്പാവും. പുറത്തിറങ്ങുമ്പോൾ നീ സോയിനെ കണ്ടായിരുന്നോ, അവളല്ലേ നിന്റെ ഗ്രാൻഡ് മാ മരിച്ചപ്പോൾ നിന്റെ വീട്ടിൽ മോഷണം നടത്തിയേ, ഇപ്പൊ നിന്നെ എന്തോ കാര്യത്തിന് വേണ്ടി കാണാൻ നടക്കുന്നുണ്ട് എന്ന കാര്യം കൂടെ പറയുവാണ്. ശരിക്കും ക്യാഷൊക്കെ നേരത്തെ തന്നെ വൂക്ക് പേ ചെയ്തിട്ടുള്ളതാണ്. മോ ഇങ്ങനെ ആരെ ചോദിച്ചാലും സപ്പോർട്ട് ചെയ്ത് പറയാൻ വേണ്ടിട്ട്. ഇപ്പൊ നൈറ്റ് ഇങ്ങനെ കാണാൻ വേണ്ടി ലീവ് വരുന്നുണ്ട്, കൂടെ നമ്മുടെ വൂക്കും. അവനാണെങ്കിൽ ക്യൂൻ സോൾ ഷിഫ്റ്റ് നടത്തിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്. പാർക്കിനാണെങ്കിൽ മോയിങ്ങിന്റെ ആ സമയത്ത് എക്സ്പ്രഷനും ആളുടെ ആക്ടിങ്ങും അത്ര മാച്ചായിട്ട് തോന്നാത്തത് കാരണം അവിടെയും ഒരു ഡൗട്ട് വരുവാണ്. സോയി ശരിക്കിനും ആരാണെന്ന് അറിയാൻ വേണ്ടി നേരത്തെ കണ്ട നാട്ടുകാരനെ ഒന്നും കൂടെ മീറ്റ് ചെയ്യാനായിട്ട് പോകുമ്പോൾ അവിടെ ചെന്ന് കാണുന്നത് ആള് മരിച്ചു കിടക്കുന്നതാണ്. കട്ട് ചെയ്ത ലീനെ കണ്ട കിങ് നിങ്ങളുടെ അറിവുകൾ വെച്ച വർഷങ്ങളുടെ വയസ്സ് തോന്നിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾ ഇപ്പോഴും വളരെ യങ് ആയിരിക്കുന്നല്ലോ, ഇത്ര ചെറിയ ഏജിൽ തന്നെ ഇത്രയും നോളജ് എവിടെ നിന്ന് കിട്ടി എന്ന റീസൺ ചോദിക്കുമ്പോൾ എനിക്ക് ശരിക്കും 40 വയസ്സുണ്ട്, എൻ്റെ മനസ്സിന് ഒരു സെഞ്ചുറിയുടെ ആയുസ്സുമുണ്ട്, ഈ ശരീരം ശരിക്കും എൻ്റെയല്ല, ഞാനും സോൾ ഷിഫ്റ്റ് ചെയ്ത ഒരാളാണ്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് സോൾ ഷിഫ്റ്റർ ആണെന്ന് ലീ സമ്മതിച്ചു. ഇനി ഇവിടെ മറ്റേതെങ്കിലും സോൾ ഷിഫ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ കണ്ടുപിടിച്ച് പറയാം. അനുവാദം തരാനാണ് കിങ്ങിനോട് ചോദിക്കുന്നത്. കട്ട് ചെയ്ത മോയങ്ങ മരിച്ച ആളുടെ ബോഡിയുടെ അടുത്ത് കൺഫ്യൂസ് ആയിട്ടിരിക്കുമ്പോൾ പുറകിൽ നിന്ന് ആരോ വാള് നീട്ടുന്നത് കാണിച്ചാണ് 14th എപ്പിസോഡ് എൻഡ് ആവുന്നത്.